നെട്ടൂർ PWD റോഡിൽ റോഡിനടിയിലൂടെ സ്വകാര്യ കമ്പനിയുടെ കേബിളിടൽ തകൃതി. ഇതുമൂലം വിവിധയിടങ്ങളിൽ കുടിവെള്ള പൈപ്പ് പൊട്ടുന്നത് വ്യാപകമായതോടെ നാട്ടുകാർ ദുരിതത്തിലാകുന്നത് പതിവാകുന്നു. നെട്ടൂർ വടക്ക് മേൽപ്പാലം ജംഗ്ഷനിൽ നിന്നാണ് റോഡിനടിയിലൂടെ കേബിളിടൽ ആരംഭിച്ചത്. കേബിളിടാനായി റോഡ് കുഴിക്കുന്നത് മൂലം നിരവധി ഇടങ്ങളിലാണ് കുടിവെള്ള പൈപ്പ് പൊട്ടുന്നത്. ഇതുമൂലം യാത്രക്കാരും നാട്ടുകാരും ദുരിതത്തിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പൊട്ടിയ പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ രാത്രി വൈകിയും തുടർന്നു. അതിനാൽ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. മുന്നറിയിപ്പോ മറ്റോ ഇല്ലാത്തതിനാൽ നിരവധി യാത്രക്കാരാണ് ഇവിടെ എത്തി വാഹനം തിരിച്ച് മറ്റു വഴികൾ തേടിപ്പോയത്. രാത്രികാലങ്ങളിലാണ് കേബിളിടൽ നടക്കുന്നത്. നേരം പുലരുമ്പോഴാണ് പൈപ്പ് പൊട്ടിയത് ശ്രദ്ധയിൽപ്പെടുന്നത്. നാട്ടുകാരെയും യാത്രക്കാരെയും ദുരിതത്തിലാക്കിയുള്ള കേബിളിടലിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നുണ്ട്.